ശരി, ഞാൻ അങ്ങനെ കേട്ടോ ശ്രീ ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഞാൻ അങ്ങനെ കേട്ടോ ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ദാ ഈ മനുഷ്യനാണ് സ്വർണ്ണക്കടത്തിലെ കിങ് പിൻ എന്ന് ഇഡി ആരോപിച്ച പ്രതിയല്ലേ? ഈ സ്വപ്നം എന്ന് പറയുന്നത് പുറമേ കാണിക്കുന്ന പടം മാത്രമാണ്, പിന്നിൽ മുഴുവൻ ഇയാളാണ്, പണം വരുന്നത് മുഴുവൻ ഇയാളാണ് എന്നൊക്കെ അന്വേഷണ ഏജൻസികൾ ആരോപിച്ച ഒരു മനുഷ്യനല്ലേ, ഒരു ഭീകര സ്വരൂപം കൊടുത്തിരുത്തിയ മനുഷ്യനല്ലേ? ഇന്ന് സ്വാഭാവിക ജാമ്യം കിട്ടി അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കലാണോ കസ്റ്റംസ് ചെയ്യുന്നത്? ശ്രീ ബി ഗോപാലകൃഷ്ണൻ, എന്തുകൊണ്ടാകാം കസ്റ്റംസ് ശിവശങ്കറിന്റെ ജാമ്യാപേക്ഷയിൽ എതിർപ്പ് പോലും ഉന്നയിക്കാതെ പൊക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചത്? ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അഷ്മി കോടതിയിലുണ്ടായിരുന്നോ? അഷ്മിയുടെ ഈ വാദവും റഹീമിൻ്റെ ഈ പറച്ചിലും കേൾക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കോടതിയിലുണ്ടായിരുന്ന പോലെയാണല്ലോ പറയുന്നത്. ഞാൻ വേണമെങ്കിൽ കസ്റ്റംസിൻ്റെ വക്കീലായിട്ടുള്ള കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള രാംകുമാർ വക്കീലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വേണേ കാണിച്ചത്. അഫിഡവിറ്റ് കൊടുത്തു സർ, അദ്ദേഹമാണത് ഓപ്പോസ് ചെയ്തത്. അഫിഡവിറ്റ് കൊടുത്തു, അദ്ദേഹമാണ് അതിനെ എതിർത്തത്. മാത്രമേ ശരിയുള്ളൂ, ഞാൻ പറയട്ടെ, പറയൂ, ഞാൻ പറയട്ടെ, തെളിവുകളുടെ അല്ല, ഞാൻ പറയട്ടെ. സാധാരണ കോടതിയിൽ വക്കീൽമാർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമുണ്ട്, അഷ്മിക്ക് അറിയുമായിരിക്കും. സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ എന്ന് പറഞ്ഞാൽ 90 ഡേയ്സ് കഴിഞ്ഞാൽ സ്റ്റാറ്റ്യൂട്ടറി ബെയിലിന് അർഹനാണ്. അത് കൂടുതൽ വാദമൊന്നും ആവശ്യമില്ല. 90 ഡേയ്സ് കഴിഞ്ഞാൽ ഈ കേസിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുഴുവൻ ചാർജ് ഷീറ്റും ഫയൽ ചെയ്തില്ലെങ്കിൽ 90 ഡേയ്സ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്വാഭാവിക ജാമ്യം കൊടുത്തേ പറ്റൂ. അതിൽ നിങ്ങൾ എന്ത് വാദം ഉന്നയിച്ചാലും കൊടുത്തേ പറ്റൂ കോടതി. ഈ കേസിൽ നിങ്ങൾ വായിച്ച ആ ബെയിൽ ഓർഡറിൻ്റെ, അതായത് ജാമ്യത്തിൻ്റെ എട്ടാമത്തെ പാരഗ്രാഫാണ് അഷ്മി സൂചിപ്പിച്ചത്. ആ പാരഗ്രാഫിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്നുള്ളത് ഇനിയിപ്പോൾ ഞാനും വായിക്കേണ്ട ആവശ്യമില്ല. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കേസാണെന്നും ആ ഗുരുതരമായ കേസ് ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആൾ ചെയ്തു എന്ന് പറയുമ്പോൾ കോടതിക്ക് പോലും ആശ്ചര്യമാണ്. ആ പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഇതിനെക്കുറിച്ച് വലിയ നോളജ് ഉണ്ടായിരുന്നു എന്ന് അക്യൂസ് നമ്പർ 1-ൻ്റെയും അക്യൂസ് നമ്പർ 2-ൻ്റെയും സ്റ്റേറ്റ്മെൻ്റ് വഴി കോടതിക്ക് ബോധ്യമായി. അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ആരോപണങ്ങൾ എന്ന് തന്നെയാണ് കോടതി പറയുന്നത്, മൊഴി മാത്രമേ ഉള്ളൂ. ശ്രീ ബി ഗോപാലകൃഷ്ണൻ അതിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ കഴിയുന്ന തരിമ്പ് തെളിവ് പോലും കോടതിയിൽ എത്തിയിട്ടില്ല ഇന്നേ വരെ. ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഹാഷ്മി, തെളിവുകൾ ഹാജരാക്കുന്നത് ബെയിൽ സമയത്തല്ല. തെളിവുകൾ ഹാജരാക്കുന്നത് ഒരു കേസിൽ അതിൻ്റെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണ്. അപ്പോഴാണ് പ്രിമാഫൈസ എന്താണെന്നുള്ളതാണ് പറയുക. പ്രിമാഫൈസെ അതിനകത്ത് വന്നിരിക്കുന്നത് ഈ സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ചെയ്തുകൊണ്ടാണ്, A1 and A2 സ്റ്റേറ്റ്മെൻറ്റ്. അതുകൊണ്ട് കോടതി അത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. A1 and A2 സ്റ്റേറ്റ്മെൻറ്റ് വെച്ചുകൊണ്ട് വളരെ ഗൗരവമാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഇതിൻ്റെ എല്ലാ നോളജും ഉണ്ടായിരുന്നു എന്നും ആ സ്റ്റേറ്റ്മെൻറ്റിലൂടെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും സ്റ്റാറ്റ്യൂട്ടറി ബെയില് അദ്ദേഹത്തിന് നിരസിക്കാൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം അല്ലെങ്കിൽ IPC പ്രകാരം അവകാശമില്ല. ഇന്ത്യയുടെ നിയമസംഹിത പ്രകാരം സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല അങ്ങനത്തെ അവസ്ഥയിൽ, എത്ര വലിയ കേസുകളായാലും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ള ജാമ്യം കൊടുക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രണ്ട് കാര്യം ഹൈക്കോടതി ഓർഡറുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യവും അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജാമ്യം കിട്ടുന്നത്. ഒരു പ്രതിക്ക് ജാമ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ കേസ് ദുർബലമായി എന്ന് പറഞ്ഞാൽ, കൈവെട്ട് കേസിൽ ജാമ്യം കിട്ടിയില്ലേ? കൈവെട്ട് കേസിൽ, ജോസഫ് മാഷ്ടർ കൈവെട്ട് കേസിൽ പ്രതിക്ക് ജാമ്യം കൊടുത്തില്ലോ? പ്രതിക്ക് ജാമ്യം കിട്ടിയിരുന്നല്ലോ. ആ ജാമ്യം കിട്ടിയത് കൈവെട്ട് കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്കാ ജാമ്യം കിട്ടിയത്. അപ്പോൾ ഒരു പ്രതിക്ക് ജാമ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ പ്രതിയെ കുറ്റവിമുക്തനാക്കിയെന്നോ ആ പ്രതിയെ ഒഴിവാക്കിയെന്നോ അല്ല, ആ പ്രതിക്കെതിരെ തെളിവുകളില്ല എന്നുമല്ല. ജാമ്യം കിട്ടുന്നത് നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി, ജാമ്യം കിട്ടുന്നത് ഒരു റൈറ്റാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം അത് ആ അദ്ദേഹത്തിനെതിരായിട്ടുള്ള തെളിവ് ദുർബലമാണെന്നൊക്കെ പറയുന്നത് നമുക്ക് ചാനൽ ചർച്ചയിൽ നിന്ന് പരസ്പരം പറയാം. അതാണ് ഒന്നാമത്തെ കാര്യം. സ്വാഭാവിക ജാമ്യമാണെങ്കിൽ കസ്റ്റംസ് എതിർത്ത് വാദിച്ചുകൂടാ? കസ്റ്റംസ് എതിർത്തു, കസ്റ്റംസ് എതിർത്തില്ല. സി ബി ഗോപാലകൃഷ്ണൻ അഫിഡവിറ്റ് സമർപ്പിച്ചതേ ഉള്ളൂ. കസ്റ്റംസ് എതിർക്കുന്നതാണ്, എതിർത്ത് വാദിച്ചില്ല. സി ബി ഗോപാലകൃഷ്ണൻ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടില്ല, ഞാൻ പറയുന്നത് കേൾക്കൂ, കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടില്ല കസ്റ്റംസ്. ഞാൻ വായിക്കണോ അത്? ഹാഷിം, വേണ്ട, ഞാൻ പറഞ്ഞുതരാം, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഹാഷിം ആദ്യം മനസ്സിലാക്കുക, ഈ കേസിലെ പ്രിമാഫേസിയ എവിഡൻസ് എന്ന് പറയുന്നത് A1 A2 ആണ്. അപ്പോൾ A1 A2 സ്റ്റേറ്റ്മെൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ കേസിൽ അദ്ദേഹം പ്രതിയാവുന്നത്. അതുകൊണ്ട് തുടക്കം മുതൽ അദ്ദേഹത്തിനെതിരായിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ A1 A2
സ്റ്റേറ്റ്മെൻറ്റും 164 ബേസ് ചെയ്തുകൊണ്ടാണ്. 164 അവിടെ ഉണ്ട്, വളരെ കൃത്യമായിട്ടുള്ള 164 ഉണ്ട്. മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുത്ത മൊഴി അവിടെയുണ്ട്. ആ മൊഴിയാണ് ഏറ്റവും വലിയ എവിഡൻസ്. ആ മൊഴി ഉള്ളിടത്തോളം കാലം അതുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തെ ബാക്കി രണ്ട് കേസുകളിലും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടു. ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. വെറുതെ ആളുകളെ കസ്റ്റഡിയിൽ കൊണ്ടുവച്ചിട്ട് ചോദ്യം ചെയ്യലല്ലോ. കസ്റ്റഡിയിൽ കൊണ്ടുവയ്ക്കുക, ചോദ്യം ചെയ്യുക, ആ കേസിൻ്റെ മെറ്റീരിയൽ എവിഡൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തപ്പിയെടുക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ മെറ്റീരിയൽ എവിഡൻസ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് നോളജ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ നോളജ് എന്നുള്ളത് ഇദ്ദേഹത്തിന് അറിയുമായിരുന്നു എന്നുള്ള കാര്യം എ വണ്ണിൻ്റെയും എ ടുവിൻ്റെയും സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം 164 ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കസ്റ്റഡി ആവശ്യപ്പെടാത്തത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് സത്യസന്ധമായിട്ട് അന്വേഷണ ഏജൻസികൾ സത്യസന്ധവും കൃത്യമായും അന്വേഷിക്കാനാണ് പറയുന്നത്. അല്ലാണ്ട് ആരെങ്കിലും പിടിച്ച് അവിടെ കൊണ്ടിരിക്കണം, പാടില്ല, അങ്ങനെയല്ലോ. അതുകൊണ്ട് ഇത്ര ദിവസമായിട്ടും കസ്റ്റംസ് എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നില്ല എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അത് പോട്ടെ, എന്നെ കുറ്റപത്രം സമർപ്പിച്ചല്ലോ. അതിലെവിടെയാണ് ഈ പറയുന്ന സ്വർണ്ണക്കടത്തിലെ കിങ് പിന്റെ പേര്? ശ്രീ ബി ഗോപാലകൃഷ്ണൻ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിൽ വളരെ കൃത്യമായിട്ട് ഭീകരവാദത്തിന് ഭീകരവാദം എന്നോ ഞാൻ നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ഭീകരവാദം എന്നോ ഞാൻ ബോംബ് പൊട്ടിക്കലല്ല. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിരതയെ അസ്ഥിരമാക്കാൻ ശ്രമിക്കുന്നത് രാജ്യവിരുദ്ധമായ യു എ പി എ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന കേസാണ്. യു എ പി എ എന്ന് പറഞ്ഞാൽ അത് ബോംബ് പൊട്ടിച്ച കേസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അക്രമം നടത്തിയ കേസോ മാത്രമല്ല, കള്ള സ്വർണം കൊണ്ടുവന്ന് ആ സ്വർണം രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുള്ളതിനും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ഉപയോഗിച്ചു എന്നുള്ളതിനും അത് സ്വർണ്ണക്കടത്തിൽ കൂടിയാണല്ലോ ഈ പറയുന്ന സാമ്പത്തിക തീവ്രവാദം. ഇത് എൻഐയോട് കോടതി മൂന്ന് വട്ടം ചോദിച്ചു ഈ പറഞ്ഞ യു എ പി എ ചുമത്താനുള്ള തെളിവ് എവിടെ തെളിവിടെ ചോദിച്ചു. കോടതി ഒരുപക്ഷെ ദേശീയ അന്വേഷണ ഏജൻസിയോട് കോടതി ഇത്തരത്തിൽ ചോദിക്കുന്ന ആദ്യ കേസാകും ഇത്. എൻഐ പറഞ്ഞു കേസ് ഡയറിയിലുണ്ട്, കേസ് ഡയറി ഹാജരാക്കി. അപ്പോഴും കോടതി ചോദിച്ചു ഇതിൽ ഈ പറഞ്ഞ തീവ്രവാദ സംഘടനകളെ ബന്ധിപ്പിക്കുന്ന എന്ത് തെളിവുണ്ട്? അപ്പോഴാണ് സർ അങ്ങ് ഈ പറയുന്ന സാമ്പത്തിക തീവ്രവാദമാണ് എന്നുള്ള വാദം എൻഐ കോടതിയിൽ വെക്കുന്ന. അതവിടെ നിൽക്കട്ടെ, അതിന്റെ ആധാരം സ്വർണ്ണക്കടത്തല്ലേ? അതിന്റെ കിങ് പിൻ ശിവശങ്കർ എന്നല്ലേ ഇ ഡി പറയുന്നത്? എൻഐ പറഞ്ഞുകൊണ്ടിരുന്ന കസ്റ്റംസ് പറയുന്നത് ഈ പറയുന്ന സമർപ്പിക്കപ്പെട്ട കുറ്റപത്രത്തിൽ എന്തുകൊണ്ടാണ് ശിവശങ്കറിന്റെ പേരുണ്ടാവാത്തത്? ശ്രീ ബി ഗോപാലകൃഷ്ണൻ അങ്ങനെയല്ല ആഷ്മി. ആഷ്മി ഈ പറയുമ്പോൾ നിങ്ങൾ നമ്മളിങ്ങനെ ഈ ചാനൽ ചർച്ചയിൽ എന്ന് പറയുന്നത് പോലെയല്ല തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള കേസ്. ഒരാൾക്കെതിരെ ഡെലിബറേറ്റ് ആയിട്ട് ഇയാൾ എന്തുകൊണ്ട് ഭീകരവാദത്തിന് യു എ പി എക്കെതിരായിട്ട് ഇയാൾ വന്ന് എന്തുകൊണ്ട് വന്നില്ല, അങ്ങനെ വരെ ഓരോരുത്തരുടെ എവിഡൻസ് നോക്കിക്കിട്ടാ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഈ കേസിൽ, അതായത് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പലർക്കും ജാമ്യം കിട്ടിയില്ലേ? ഇവിടെ റഹീമൊക്കെ വന്നു, എന്തായിരുന്നു ബഹളം? ദാ അവർക്ക് ജാമ്യം കിട്ടി, ദാ ഇവർക്ക് ജാമ്യം കിട്ടി, യു എ പി എ കേസ് പോയി. അങ്ങനെയല്ല, ജാമ്യം കൊടുക്കുന്നത് ഓരോരുത്തരുടെ വകുപ്പനുസരിച്ചാണ്, ഓരോരുത്തർ ചെയ്ത കുറ്റകൃത്യം അനുസരിച്ചാണ്, ഓരോരുത്തർക്കെതിരായിട്ടുള്ള അലിഗേഷൻ അനുസരിച്ചാണ്. ജാമ്യം നീതിയാണ്, നടക്കട്ടെ. നിങ്ങളുടെ ചോദ്യത്തിന്റെ കറക്റ്റ് പൊസിഷനിലേക്ക് ഞാൻ പറയട്ടെ. കുറ്റപത്രത്തിൽ പേരുണ്ടായിരുന്നില്ല സി ബി ഗോപാലകൃഷ്ണൻ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ, ഈ കിൻപിൻ ആണ് എങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ യു എ പി എ അട്രാക്ട് ചെയ്യോ ഇല്ലയോ എന്നുള്ളതാണ് ഇയാൾക്കെതിരെ. യു എ പി എ ആർക്കൊക്കെ അട്രാക്ട് ചെയ്യാം, ആർക്കൊക്കെ അട്രാക്ട് ചെയ്യില്ല എന്നുള്ളതിനെക്കുറിച്ച് വേരിയേഷനുണ്ട്. ആ വേരിയേഷനിൽ ഒരു വാദമുള്ള അവരുടെ അന്വേഷണത്തിൽ യു എ പി സ്വർണ്ണക്കടത്തിന്റെ ആക്ടിവിറ്റി എന്താണ്? സ്വർണ്ണക്കടത്താണ്, പണം സമ്പാദിക്കുന്ന തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയാണ്. ആ സ്വർണ്ണക്കടത്തിന്റെ കിങ് പിൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ശിവശങ്കർ ആണെന്ന് ഇ ഡി പലയാവർത്തി കോടതിയിൽ വാദിക്കുന്നു. ആ പറയുന്ന കിങ് പിന്റെ തലവന്റെ പേര് ഈ പറയുന്ന യു എ പി പ്രകാരമുള്ള കുറ്റപത്രത്തിൽ ഇല്ല. അത് എങ്ങനെയാണ് പറയാൻ കഴിയുക ഈ പറഞ്ഞ യു എ പി അട്രാക്ട് ചെയ്ത ആളാണിതെന്ന്? ശ്രീ ബി ഗോപാലകൃഷ്ണൻ അങ്ങനെയെങ്കിൽ ആ ടീമിൽ ആർക്കെതിരാണ് യു എ പി അട്രാക്ട് ചെയ്യുക? ആഷ്മേ, നിങ്ങൾക്ക് പറ്റിയ തെറ്റ് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കുറ്റപത്രം എന്ന് പറയുന്നത് മുഴുവൻ കുറ്റപത്രവും സമർപ്പിച്ചിട്ടില്ല. യു എ പി എ കേസിലെ മുഴുവൻ കുറ്റപത്രവും സമർപ്പിച്ചിട്ടില്ല. അപ്പം മുഴുവൻ കുറ്റപത്രവും സമർപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ആ വാദം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതാണ് ഒന്നാമത്തെ പോയിന്റ്. ഭാഗികമായിട്ടുള്ള കുറ്റപത്രം, ഹേ, അതാണ് ഞാൻ പറയുന്നത്. അവരുടെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ 20 പേരുടെ പേര് അവർ സമർപ്പിച്ചതിൽ പല ആളുകളുടെ പേരിലും ഈ യു എ പി എ ഉൾപ്പെടുത്തുന്ന കുറ്റപത്രം സമർപ്പിച്ചു.
ഇവരുടെ പേരിൽ ശിവശങ്കരന്റെ പേരിൽ അത് ഉൾപ്പെടുത്തുവാനുള്ള എവിഡൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അവരത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലാണ്ട് എനിക്കിപ്പോൾ ഞാൻ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗമല്ലല്ലോ. മുഴുവൻ കുറ്റപത്രവും സമർപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്കതിനെ പറ്റിയിട്ട് എന്തുകൊണ്ടില്ല എന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. ഇനി ഇല്ലെങ്കിൽ ഇല്ല, അതിപ്പോൾ ഒരാളുടെ പേരിൽ മറ്റേ ഭീകരവാദം യു എ പിയെ ചുമത്തിയേ പറ്റൂ, അങ്ങനത്തെ വാശിയൊന്നും ബാലകൃഷ്ണൻ അതെങ്ങനെ അടുത്തറ ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ പറഞ്ഞ ടീമാണ് നിങ്ങൾക്ക്? ഞാൻ സി ബി ഗോപാലകൃഷ്ണൻ ഈ ടീം സ്വർണ്ണക്കടത്തിന് മുൻപ് തന്നെ കൺസ്ട്രക്ട് ചെയ്ത ടീമാണെന്നും അതിലേക്ക് റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ടെന്നും ഇവരുടെ ഉദ്ദേശം ദേശവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്നും ഒക്കെ പറയുന്ന എൻ ഐ എ ആണ്. അതിന്റെ ആക്ടിവിറ്റി സ്വർണ്ണക്കടത്താണ്, അതിന്റെ തലവൻ ഈ പറഞ്ഞ ശിവശങ്കറാണ് എന്നതാണ് കേസ്. സി ബി ഗോപാലകൃഷ്ണൻ അയാൾ അയാൾ പ്രതി അല്ലെങ്കിൽ അല്ല എന്നങ്ങ് പറഞ്ഞ അങ്ങനെയല്ലാന്ന് ഇതുവരെയുള്ള അന്വേഷണത്തിൽ വന്നില്ല. മുഴുവൻ കുറ്റപത്രവും സമർപ്പിക്കപ്പെട്ടില്ല. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്നു പറഞ്ഞു. ഇതുവരെയുള്ള അന്വേഷണത്തിൽ അതിൻ്റെ ഡീറ്റെയിൽസോ തെളിവുകളോ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് കിട്ടാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് ഇപ്പം ചെയ്തില്ല, അതുകൊണ്ട് കേസ് പോളി. അത് നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ഒരു യു എ പിയെ ചുമത്തിയിട്ടുള്ള കേസിൽ സ്വാഭാവികമായിട്ടും ശിവശങ്കരൻ്റെ റോൾ എന്ത് എന്നുള്ളത് മുഴുവൻ കുറ്റപത്രം സമർപ്പിക്കുമ്പോഴേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അതുവരെ ഞാനും നിങ്ങളും വാദിക്കുന്നത് ഒരു വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്, തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല. ഞാൻ അങ്ങനെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കില്ല. ശേഷം ഞാൻ മനസ്സിലാക്കിയത് എൻ ഐ എയുടെ ഫൈനൽ കുറ്റപത്രമാണ് അതെന്നാണ്. അതിന്റെ ബാക്കി കുറ്റപത്രം ഉണ്ടോ എന്നുള്ളത് എനിക്ക് വ്യക്തത ഇല്ലാത്ത കാരണമാണ് ഞാൻ ആ ചോദ്യം ചോദിക്കാത്തത് ശ്രീ ബി ഗോപാലകൃഷ്ണനോട്. ശേഷം